മുത്തച്ഛൻ എന്നെ അങ്ങോട്ട് വരാം. ഒ എൻ വി സാർ എങ്ങനെയായിരുന്നു അപർണയുടെ അടുത്തുള്ള ലാളന പരിലാളനം? മുത്തച്ഛൻ ശരിക്കും പറഞ്ഞ വീട്ടില് ഒരു ശരിക്കും ഒരു മുത്തച്ഛൻ എങ്ങനെയായിരിക്കും, കൊച്ചുമക്കളുടെ എല്ലാ കാര്യത്തിലും ഇടപെടും. അങ്ങനെ ദേഷ്യപ്പെടേണ്ട ചില കാര്യങ്ങള് എഴുതിക്കൊണ്ടിരിക്കുമ്പോ ശല്യപ്പെടുക, അവിടെ എല്ലാവർക്കും അറിയാമല്ലോ അങ്ങോട്ട് പോയിരുന്നു. നമ്മളെ ആരും ആ ഏരിയയിലും ഒപ്പം പോവാറില്ല, ശബ്ദമൊക്കെ നമ്മള് താഴ്ത്തി വെക്കും, ടി വി ഒക്കെ കാണണം. പിന്നെ അപ്പോ മുത്തച്ഛൻ ഇങ്ങനെ ഇപ്പൊ പാട്ടിന്റെ ഇപ്പൊ എല്ലാ, അതായത് ഇപ്പൊ ഏത് പാട്ടാണ് പാടുന്നത്, ഇപ്പൊ ഒരു പരിപാടിക്കോ റെക്കോർഡിങ്ങിന് പോകുമ്പോ ഏത് പാട്ടാ പാടുന്നത്, ആരുടെ പാട്ടാണ്, അപ്പൊ അത് രണ്ടുപേര് പാടിക്കും. അപ്പൊ അക്ഷരങ്ങള് ഒരു പ്രൊണൗൺസിയേഷൻ വളരെ നോക്കിയിരുന്നു അത് അങ്ങനെ ആയിരിക്കുമല്ലോ. അതെ, അപ്പൊ അതിലൊക്കെ മുത്തച്ഛൻ എന്തെങ്കിലും ചെറുതായിട്ട് വന്നാലൊക്കെ മുത്തച്ഛൻ അത് ദേഷ്യം ഒരു അങ്ങനെ പറഞ്ഞു തരും അപ്പൊ തന്നെ. പിന്നെ റെക്കോർഡിങ് കഴിഞ്ഞ് വന്നിട്ട് ചിലപ്പോ ചില വാക്ക് ഇതായിട്ട് പിന്നെയും പോയി പാടിയിട്ടുണ്ട് മുത്തച്ഛൻ പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും മുത്തച്ഛന്റെ മറ്റൊരു ഗാനം ശരദിന്ദു മലർ ദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി ശരദിന്ദു മലർ ദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി അറിയാതെ കൂടെ പാടി പോകുന്നതാണ് കേട്ടോ, കാരണം അതാണ് ആ പാട്ടിന്റെ ഒരു മാസ്മരികത. എനിക്ക് ഒരുപാട് സന്തോഷം സാറിനോട് അങ്ങനെയെങ്കിലും ഡ്യുവറ്റ് പോലെ പാടാൻ പറ്റിയല്ലോ. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചല്ലേ, ഏത് വർഷമായിരുന്നു? 2016 സർ. 2016? ഓ, എന്ത് ഏത് പാട്ടിനാണ് അത്? എന്റെ ഉപ്പൂപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്നുള്ള നാടകം, ബഷീർ അദ്ദേഹത്തിന്റെ സാറിന്റെ നോവല് കെ പി എസ് സി നാടകമാക്കിയപ്പോ അതിലുള്ള ഒരു പാട്ടായിരുന്നു. മുത്തച്ഛന്റെ വരികൾക്ക് അർജുന മാഷ്ടെ സംഗീതമായിരുന്നു. അത് ആ ഒരു കാര്യത്തിൽ ഞാൻ എനിക്കും തോന്നാറുണ്ട് സാർ, ഞാൻ ഒരുപാട് എനിക്കൊരു അങ്ങനത്തെ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും സാർ. കണ്ണാടി കവിളത്ത് പാക്യത്തിൻ മറുകൊള്ള കൺമണിയാം കുഞ്ഞു പാത്തുമ്മ ആനമക്കാരൻ്റെ പുന്നാരമോളുടെ പുന്നാരമോളാം കുഞ്ഞു പാത്തുമ്മ കണ്ണാടി കവിളത്ത് പാക്യത്തിൻ മറുകൊള്ള കൺമണിയാം കുഞ്ഞു പാത്തുമ്മ ആനമക്കാരൻ്റെ പുന്നാരമോളുടെ പുന്നാരമോളാം കുഞ്ഞു പാത്തുമ്മ.